വെൽക്കം ടു Odcatta. ഇന്ന് ചെയ്യുന്നത് ഒരുവിധം ഓസ്ട്രേലിയയിൽ വീടുള്ളവരും അല്ലെങ്കിൽ വീടുകളിൽ താമസിക്കുന്നവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ എന്താ പറയുക, ഇവാപ്പറേറ്റീവ് കൂളർ അല്ലെങ്കിൽ ഹീറ്റർ, ഡക്റ്റഡ് ഇവാപ്പറേറ്റീവ് കൂളർ അല്ലെങ്കിൽ ഡക്റ്റഡ് ഹീറ്റർ അഥവാ സെൻട്രലൈസ്ഡ് ഹീറ്റർ അല്ലെങ്കിൽ സെൻട്രലൈസ്ഡ് ഇവാപ്പറേറ്റീവ് കൂളിംഗ് സിസ്റ്റം, ഇതിൻ്റെ വെൻറ്റിലേഷൻ ക്ലീൻ ചെയ്യണ പരിപാടി നമ്മൾ പൊതുവെ കുറേ പേർക്കൊക്കെ അറിയാം, കുറേ പേര് ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിയുന്നതും അത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളതും ഞാൻ കാണിച്ചുതരാം. അതായത് ഈ മുകളിൽ നമ്മുടെ സീലിങ്ങിൽ റോങ് വേർഡാണ്, സീലിങ്ങിൽ ഒരു സ്ക്വയർ ഹോൾസ് ആണെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ഇവാപ്പറേറ്റീവ് കൂളിംഗ് ആണ്. എന്നാൽ സർക്കുലർ ഹോൾസ് ആണെങ്കിൽ അത് ഹീറ്റർ സിസ്റ്റമാണ്. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും മെയിൻ്റനൻസും ഒക്കെ ഈ നമ്മൾ വർഷത്തിലൊരിക്കൽ ഈ കമ്പനികൾ, അതായത് ക്ലീനേഴ്സ്, ക്ലീനേഴ്സ് സർവീസ് ചെയ്യാൻ വരുന്നവർ, ഈ ഇവാപ്പറേറ്റീവ് കൂളിംഗ് സിസ്റ്റം അല്ലെങ്കിൽ ഹീറ്റിംഗ് സിസ്റ്റം 2 വർഷത്തിലൊരിക്കൽ സർവീസ് ചെയ്യണമെന്നാണ് പറയുക. അവർ വന്ന് സർവീസ് ചെയ്യുമ്പോൾ അവരത് ക്ലീൻ ചെയ്യും, ചെറുതായിട്ടൊക്കെ ക്ലീൻ ചെയ്യും. പിന്നെ അതിനകത്ത് അധികം പൊടി നിൽക്കില്ല, അത് തള്ളിവിടാണ് കാറ്റധികം കാരണം കൊണ്ട്. അപ്പോൾ അതിൻ്റെ സർവീസിൻ്റെ നേരത്തെ അത് അവർ ചെയ്യും. ഈവൻ ഈ പറഞ്ഞ സാധനവും ഞാൻ കാണിക്കാൻ പോകുന്ന സാധനം അവർ ചെയ്യും. എന്നാൽ ഇത് നമുക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാവുന്നതാണ്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫുൾ പ്രഷറിൽ മുകളിൽ നിന്നുള്ള എയർ വീട്ടിലേക്ക് തള്ളിവിടാണ്, എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഈ തള്ളിവിടണ എയർ പുറത്തേക്ക് പോകാനൊരു വഴി വേണം. അപ്പോൾ പലരും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ജനല കുറച്ച് തുറന്നിടും, അല്ലെങ്കിൽ വാതിൽ കുറച്ച് തുറന്നിടും. അപ്പോൾ ഈ ഫോഴ്സിൽ വരുന്ന എയർ വീടിനകത്ത് നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഭയങ്കര സൗണ്ടായിട്ട് അത് പോകും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനൊരു സാധനം വെച്ചിട്ടുണ്ട്. അധികം ആർക്കും അറിയില്ല. ആ സാധനം ഒരു ഗ്രില്ല് വെച്ചിട്ടാണ്, ചുമരുമ്പോൾ നോക്കിയാൽ വീട്ടിൽ എവിടെയെങ്കിലും കാണാം. ആ ഗ്രില്ല് തുറന്ന് നമുക്ക് വാക്യൂം ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. അതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ കാണുന്ന സാധനമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പുറത്തേക്ക് പോകണ ഔട്ട്. മുകളിൽ നിന്ന് വരുന്ന വെൻറ്റിൽ കൂടെ, മുകളിൽ കാണിച്ച സീലിംഗ് വെൻറ്റിൽ കൂടെ വരുന്ന എയർ വീട്ടിലേക്ക് വന്നിട്ട് അത് ഈ കാണുന്ന വെൻറ്റിൽ കൂടെ പുറത്തേക്ക് പോകും. അപ്പോൾ ആ വെൻറ്റിൽ വരുമ്പോൾ ഇവിടെയുള്ള ഫുൾ പൊടികളും ആ കാറ്റത്ത് ഇങ്ങനെ വന്ന് ഇതിൽ കൂടെ കയറിപ്പോകും. അപ്പോൾ അത് ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ അതിൽ ഫുൾ പൊടി വന്ന് നിറഞ്ഞ് അടയും. ഇതെങ്ങനെയാണ് ഊരിയെടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മുകളിലേക്ക് പൊക്കിയിട്ട് ഒരു സൈഡിൽ നിന്ന് പിടിച്ചിങ്ങനെ വലിച്ചെടുക്കാം. ഞാൻ കുറച്ച് നാൾ മുമ്പ് ക്ലീൻ ചെയ്തുകൊണ്ട് വലിയ പ്രശ്നമില്ല, എന്നാലും കാണിച്ചു തരാം. കണ്ടോ, ആണ് കളർ വേണ്ടേ, പക്ഷേ പൊടി പിടിച്ചിരിക്കുന്നു. ഇത് നമ്മൾ ഒരു വാക്യൂം ഉപയോഗിച്ച് ഇങ്ങനെയാണ് അത് ക്ലീൻ ചെയ്യുക. ക്ലീൻ കഴിഞ്ഞതിന് ശേഷം അതെടുത്ത് ഈ ട്രാക്കിലൂടെ ഇതിലേക്ക് ഇടുന്നു. പിന്നെ ഇങ്ങനെ അടച്ചു വയ്ക്കുന്നു. അങ്ങനെയാണ് ആ വെൻ്റ് ക്ലീൻ ചെയ്യുന്നത്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഓടിപ്പോയി ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. Thank you for watching. Bye.